നമസ്കാരം ഫോർടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണത്തിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനി ഇസ്രായേലിനെ കയറൂരിവിടാൻ അനുവദിക്കരുതെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇസ്രായേലിനെ വീണ്ടും ചർച്ചയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ യു എൻ രക്ഷാസമിതി സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ദോഹയിൽ ജി സി സി ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു ഖത്തർ അമീർ. 15,000-ലധികം പലസ്തീനുകാർ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി ഒരാഴ്ച ആക്രമണം നിർത്തിയെങ്കിലും വീണ്ടും യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഖത്തറിലായിരുന്നു മധ്യസ്ഥ ചർച്ചകൾ. എല്ലാ പ്രതിനിധികളെയും പിന്നീട് ചർച്ചകൾ അവസാനിപ്പിച്ച് ഇസ്രായേൽ തിരിച്ചു വിളിച്ചു. ഇതിനു പിന്നാലെയാണ് വീണ്ടും കനത്ത ആക്രമണം ആരംഭിച്ചത്. ചർച്ചയുടെ വഴിയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുവരാൻ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി ഇടപെടണം. അധിനിവേശത്തിന്റെ കാലം കഴിഞ്ഞു. 2 മാസമായി സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ കൊലപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര സമൂഹം ഇത് നോക്കി നിൽക്കുന്നത് നാണക്കേടാണ്. ഒരിക്കലും ഇത്തരം ഹീനപ്രവർത്തികളെ അനുവദിക്കരുതെന്നും ഖത്തർ അമീർ പറഞ്ഞു. നേരത്തെ വടക്കൻ ഗാസയിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ വെടിനിർത്തൽ പിൻവലിച്ചു ശേഷം തെക്കൻ ഗാസയിലാണ് ആക്രമണം നടത്തുന്നത്. വടക്കൻ ഗാസയിൽ ആക്രമണം ശക്തമായ വേളയിൽ പലസ്തീനുകാർ കൂട്ടത്തോടെ തെക്കൻ ഗാസയിലേക്ക് പോയിരുന്നു. ഈ ജനങ്ങൾക്ക് നേരെയാണ് നിലവിലെ ആക്രമണം. റഫാ അതിർത്തി, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിൽ നിരവധി പലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. ഓരോ മണിക്കൂറിലും ഗാസയിലെ സാഹചര്യം മോശമായി വരികയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ പലസ്തീൻ പ്രതിനിധി റിച്ചാർഡ് പീപ്പർകോൺ പറഞ്ഞു. എല്ലായിടത്തും ബോംബാക്രമണം ശക്തമാണ്. തെക്കൻ ഗാസയിൽ പോലും ഇപ്പോൾ നിൽക്കാൻ സാധിക്കുന്നില്ല. ഈജിപ്തിനോട് ചേർന്ന റഫ അതിർത്തിയിലും ഇസ്രായേൽ ആക്രമണം നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രം പ്ലാനറ്റ് ലാബ്സ് PBC പുറത്തുവിട്ടിട്ടുണ്ട്. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഇനിയും ശ്രമം തുടരുമെന്ന് ഇസ്രായേൽ പിൻവാങ്ങിയ ശേഷവും ഖത്തർ പറഞ്ഞിരുന്നു. ഈ വേളയിൽ കൂടിയാണ് ഖത്തർ അമീർ കടുത്ത ഭാഷയിൽ രംഗത്ത് വന്നിരിക്കുന്നത്.